പറയാനാണോ? ചേട്ടനാണ് ചേട്ടന്റെ ആദ്യത്തെ, എന്റെ ചേട്ടനാണ് മധുവാര്യ. ചേട്ടന്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ്. അതില് ഞാനും ബിജുവേട്ടനോടൊപ്പം എനിക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടിയ ഒരു സിനിമയാണ്. എനിക്ക് ഒരുപാട്, ഞാൻ ഇതിൽ ഒരു നിർമ്മാതാവും കൂടിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഈ ഒരു സിനിമ നിർമ്മിക്കാനും ഞാൻ തീരുമാനിച്ചത്. ഇനി ആ സിനിമ നിങ്ങളുടേതാണ്, ഇതിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം, അത് കോമണായിട്ട് പറയുകയാണ്. അല്ലാണ്ട് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും, അതിന് ഒരുപാട് നന്ദിയുമുണ്ട് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇനിയും ഈ സിനിമയ്ക്കും അതേ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. താങ്ക് യു. ഈ സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ പറയാനില്ല. മധുവാണ് എൻ്റെ അടുത്ത് ആദ്യം പറ്റിയൊരു എലമെന്റ് പറഞ്ഞു. മധുവാണ് എടുത്ത് ആദ്യമായിട്ട് എൻ്റെ എലമെന്റ് പറഞ്ഞത്. എനിക്ക് ഫീൽ ചെയ്ത് എൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട നൊസ്റ്റാൾജിയ, ചെറിയ ചെറിയ നമ്മുടെ ബന്ധങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു ഫോൺ വിളിച്ചാലൊക്കെ എടുക്കാതെ പോകുന്ന, എപ്പോഴെങ്കിലും ഫംഗ്ഷന് പോവാതെ പോകുന്ന, അങ്ങനത്തെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങൾ എവിടേക്കും മിസ് ചെയ്യുന്ന ഞങ്ങൾ സംസാരിക്കാറുള്ള നൊസ്റ്റാൾജിയാണ്. അതിനാണ് ഈ സിനിമയുടെ കഥയും എനിക്ക് ഫീൽ ചെയ്ത് അത് ആൾക്കാർ കാണണം എന്ന് തോന്നി. നമുക്ക് ഒരു വേണമെങ്കിൽ ഒരു സെക്കൻഡിൽ നമുക്ക് സംസാരിക്കാവുന്ന കാര്യങ്ങളാണ് നമുക്ക് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അങ്ങനത്തെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഒത്തുകൂടി വലുതാവുന്ന സംഭവം, അതാണ് ഈ സിനിമയുടെ ഒരു ബേസ് എന്ന് പറയുന്നത്. കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റില്ല. ഞാനിതിലെ ഒരു കഥാപാത്രത്തിന് അവതരിപ്പിക്കാനാണ് ഇവിടെ കൂടുതൽ ജോയിൻ ചെയ്തത്. ഞാൻ ധാരാളം സിനിമകൾ എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കുടുംബത്തിൽ എഴുതിയിട്ടുണ്ട്, കുടുംബ ചിത്രം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതിലെ അതുപോലെയുള്ള, ഞാൻ കൺസീവ് ചെയ്ത മാതിരിയുള്ള സീക്വൻസ് ഒന്നുമില്ല. അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറേ രംഗങ്ങളുണ്ടത്. അതിൻ്റെതായ ഒരു ഒരു ഇതിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കൂടിയാണ് ഞാനിതിൽ പങ്കെടുത്തത്. ഇപ്പോൾ ഇവിടെ ഇന്ന് ഈ സിനിമയുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇവരുടെ അടുത്തൊക്കെ ഇന്ന് അങ്ങനെ ഇവരുടെ സംസാരം കേൾക്കുമ്പോഴും കുറച്ച് നേരത്തേക്കെങ്കിലും ആ കഥാപാത്രമായി ഞാനും മാറുന്നുണ്ട്. മധുവിൻ്റെ ഒരു വളരെ എനർജറ്റിക് ആയ ഒരു ക്രാഫ്റ്റ് ഇതിൽ കാണാം. വളരെ നല്ല ഒരു അന്തരീക്ഷം ഈ സിനിമ തരുന്നുണ്ട്, ഒരു കുടുംബ അന്തരീക്ഷം. അത് ചില സമയങ്ങളിൽ നമ്മളെ വല്ലാതെ നോവിക്കും, വല്ലാതെ രസിപ്പിക്കും. പിന്നെ സന്തോഷത്തിൻ്റെ ഒരു നനവ് മനസ്സിലും കണ്ണിലുമൊക്കെ ഇടയ്ക്കിടെ ഇത് പ്രതിഫലിപ്പിക്കും. ഇത് ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് പല ഭാഗങ്ങളും ഞാൻ കണ്ടതും ഒരു പ്രേക്ഷകനായിട്ടാണ്, അഭിനയിക്കുന്ന ഒരാളായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഇമോഷൻസ് എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സോ അത് പ്രേക്ഷകരിലേക്കും വളരെ ഭംഗിയായി സംവേദിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്രയ്ക്കും മനോഹരമാണ് ഈ സിനിമ. ആദ്യമായിട്ട് എല്ലാവർക്കും നന്ദി. നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്തു. ഇതൊരു വളരെ, ആസ് എവ്രിബഡി സെഡ്, ഒരു ക്യൂട്ട്, സ്വീറ്റ്, ബ്യൂട്ടിഫുൾ ഫാമിലി എന്റർടൈനർ ആണ്. നമ്മൾ എല്ലാവരും ഒരുപാട് എക്സൈറ്റഡ് ആണ് 18th വേണ്ടി. ആൻഡ് വി കാൻ്റ് വെയിറ്റ് ഫോർ യു ഓൾ ടു വാച്ച് ദിസ് മൂവി ആൻഡ് ഫീൽ ഈവൻ മോർ കണക്റ്റഡ് വിത്ത് യുവർ കുടുംബം. താങ്ക് യു. ഈ സെറ്റ് മൊത്തം അടിപൊളിയായിരുന്നു. എനിക്കൊക്കെ ഇഷ്ടമായി, എല്ലാവരും ഇഷ്ടമായി. പിന്നെ ഞാൻ നല്ലോണം എൻജോയ് ചെയ്തായിരുന്നു സെറ്റ്. എല്ലാവർക്കും നമസ്കാരം. ഇതിലും മുടിച്ചും ബിജുവിനും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വളരെ ലളിതവും സുന്ദരവുമായ ഒരുപാട് സന്ദർഭങ്ങളുള്ള ഒരു സിനിമയാണ് ലളിതവും സുന്ദരം. നമുക്ക് കാണുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കടന്നുപോയ പല സന്ദർഭങ്ങളും ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ പല റിയലൈസേഷൻ തരാൻ സാധ്യതയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഈ സിനിമയിലുണ്ട്. ഇത്രയും ഒരു ഇമോഷണൽ, പലതരത്തിലുള്ള ഇമോഷണലുള്ള ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതിന് മത്സരം ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അത്രയും വലിയൊരു ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചതിന്. ഈ സിനിമ നിങ്ങളെല്ലാവരെയും ഒന്ന് ചിന്തിക്കാനും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആസ്വദിക്കാനും കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഹലോ എവരിവൺ, എൻ്റെ പേര് അശ്വിൻ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എനിക്ക് അത് തന്നെ പറയാനുള്ളത്. അതായത് ഫാമിലി മൂവിയാണ്. പിന്നെ സെറ്റിൽ എല്ലാവരും നല്ല രസമായിരുന്നു, നല്ല ഫണ്ണായിരുന്നു. ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. നല്ല ബോറിംഗ് ഒന്നുമല്ല, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ താങ്ക് യു ഫോർ ഹോൾഡിംഗ് എനിക്ക് ഈ ക്യാരക്ടർ തന്നേന്. ചോക്ലേറ്റും മധുരം ഒക്കെ നിറഞ്ഞ രീതിയിൽ ഒരു ക്യാപ്ഷൻ ആണ് അത് എഴുതി വന്നു. ശരിക്കും ഈ സിനിമ ഒരു മധുരമാണോ? സത്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് മധുരം എന്ന് ടൈറ്റിൽ ഇട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പണ്ടൊരു സിനിമ ഓൾറെഡി ആ പേരിൽ വന്നതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചാണ്. അപ്പോ ഈ ടൈറ്റിലെങ്കിലും അല്പം മധുരം ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഐസ്ക്രീം ഫോണ്ടാണ്, മോൾഡ് സ്പ്രിക്ലേഴ്സ് ഒക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫോണ്ട് തീരുമാനിച്ചത്. കാണുമ്പോ കണ്ണിനൊരു കുളിർമയും കൂടെ കിട്ടാൻ വേണ്ടിട്ടുള്ളൊരു അങ്ങനെ ആലോചിച്ച് ചെയ്തത്. സിനിമ കാണുമ്പോഴും അത് അത്ര വലിയൊരു സസ്പെൻസ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ നാളെ രാത്രി അറിയാം. അതൊന്നും ബോധപൂർവം ട്രെൻഡ് ആവണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യണമെന്നില്ല. അവർക്ക് എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഉടുപ്പുകളാണ് ഇത് തന്നെ. അപ്പൊ അങ്ങനെ ഒന്നും വിചാരിച്ച് ചെയ്യാറൊന്നുമില്ല. ചിലർത് ശരിയാവും, ചിലർത് ശരിയാവില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ പാവാടൊക്കെ ഞാൻ പണ്ട് ഇടാറില്ല, അതാരും കാണാറില്ലാതെ ഉള്ളു. പണ്ട് ഇട്ടിട്ടുണ്ട്. ഒന്നാമത് പഴയ ആക്ടേഴ്സ് പോലും പറയരുത്, വൺസ് ആൻ ആക്ടർ ഓൾവേസ് ആൻ ആക്ടർ, മരണം വരെ അങ്ങനെ ആയിരിക്കും. അപ്പോ ആരാണെങ്കിലും ഇപ്പൊ സിനിമ ചെയ്യാൻ ആഗ്രഹമുള്ളവര് അത് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒക്കെ എന്റെ ഏറ്റവും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, നവ്യാണെങ്കിലും മീരയാണെങ്കിലും ഭാവനയാണെങ്കിലും ഒക്കെ. അപ്പൊ അവരുടെ സിനിമകൾ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. നല്ലതല്ലേ? അത് നവ്യ എന്നോടുള്ള സ്നേഹം കാരണം പറയുകയാണ്. നവ്യ തന്നെ തീരുമാനിക്കാതെ ആ ഒരു
സിനിമ ചെയ്യണം എന്ന് നബിയുടെ ഉള്ളിൽ ഒരു സ്പാർക്ക് ഉണ്ടാവാതെ ഒരിക്കലും അത് സംഭവിക്കില്ല. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഒക്കെ നബിക്ക് തന്നെയാണ്, എനിക്കൊന്നും അല്ല. ഞാൻ പ്രതീക്ഷിക്കത് പ്രതീക്ഷിക്കല്ല. നീ ചോദിക്കടാ, നീ ചോദിക്കടാ. സിനിമ തിരിച്ചറിയണം. നിങ്ങൾക്ക് ഒരുപാട് കുടുംബകാര്യങ്ങളില്ലേ? ഒരുപാട് കുടുംബകാര്യങ്ങളില്ലേ? പെട്ട മോന്റെ കാര്യം രണ്ടുപേരും കൂടെ വർക്ക് ചെയ്ത മോന്റെ കാര്യം നോക്കും. സംയുക്തയുടെ തന്നെ തീരുമാനമാണ്, അത് എനിക്കറിയാം, നേരിട്ട് അറിയാം. സംയുക്ത തന്നെയാണ് തീരുമാനിച്ചത്. ഞാൻ പണ്ടത്തെ മിക്ക സിനിമകളിലും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഈപ്പഴയും കിടന്ന് തൊട്ട് കുടമാറ്റം തൊട്ട് എനിക്ക് കണ്ണെഴുതി പൊട്ടി തൊട്ട് എന്ത് രണ്ടാം ഭാഗം ചോദിച്ചോണ്ടിരിക്കട്ടോ. സിനിമ കാണണമെന്ന് തന്നെയാണ് സ്വാഭാവികമായിട്ടും. ഞങ്ങളുടെ ഒരു ചെറിയ സിനിമയാണ്, ഒരു സ്നേഹമുള്ള, ഒരു സന്തോഷമുള്ള, സുഖമുള്ള സിനിമയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ഇത് ഒരുപാട് ഞാൻ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്. പല കാരണങ്ങൾ കൊണ്ടും ഈ സിനിമ നല്ലതായതുകൊണ്ട്, എന്റെ ചേട്ടൻ ഇതിന്റെ സംവിധായകനായതുകൊണ്ട്, ബിജുവേട്ടനോടൊപ്പം ഞാൻ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ട്, ഞാനൊരു നിർമ്മാതാവായതുകൊണ്ട്, പിന്നെ പ്രേക്ഷകരുടെ അതാണ്. അന്തിമമായിട്ടൊരു തീരുമാനവും ജഡ്ജ്മെന്റും ഒക്കെ പ്രേക്ഷകരുടേതാണ്. ഞങ്ങൾ പൂർണ്ണമായിട്ടുള്ള ഒരു ആത്മാർത്ഥതയോടെ ഈ സിനിമ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. സിനിമയെ സ്നേഹിക്കുക, ആസ്വദിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സിൻസിയറായിട്ട് സിനിമ ഞാൻ ശ്രമിച്ചു, സിനിമ തീർത്തു. ഇനി നിങ്ങൾക്കാണ് തീരുമാനിക്കാം. തെറ്റില്ലാത്ത സിനിമയാണ്, നല്ലൊരു ഫാമിലി സിനിമയാണ്. എവിടെയൊക്കെയോ എന്തൊക്കെയോ മറന്നുപോകും. നമ്മുടെ സിനിമയാണ് എന്റെ വാക്കി. തീർച്ചയായും കാണാം, നല്ല സിനിമ.